ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തജഗ്ഗ. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 13-ാം അധ്യായം ശ്ലോകം 46. ഈ അധ്യായത്തിൽ 50 ശ്ലോകങ്ങളാണുള്ളത്. നമുക്ക് പറ്റുമെങ്കിൽ ഇന്ന് ഈ ശ്ലോകങ്ങൾ എടുക്കാം മുഴുവനായിട്ട്. 46-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർ
മുനിഭിർബ്രഹ്മവാദിഭിः സലിലേ സുഗുരാക്രാന്ത ഉപാദത്താവിതാവിൻവനീം ഇത്യുപസ്ഥീയമാനസ്തേർ മുനിർഭിർബ്രഹ്മവാദിഭിः സലീലേ സുഗുരാക്രാന്ത ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയോവാച ഉപസ്ഥീയമാനസ്തൈർമുനിർഭിർബ്രഹ്മവാദിഭിः സലിലേ സുഗുരാക്രാന്ത ഉപാദത്താവിതാവനീം മൈത്രേയോവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിർഭിർബ്രഹ്മവാദിഭിः സലിലേ സുഗുരാക്രാന്ത ഉപാദത്താവിതാവനീം ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലീലേ സുഖുരാക്രാന്ത ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമൻ ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിർഭിർബ്രഹ്മവാദിഭിः സലിലേ സുഖരാക്രാന്തേ ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭു. മ്യൂട്ടാക്കാൻ പറ്റണ്ടായിരുന്നില്ല. അതായിരുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലീലേ സുഗുരാക്രാന്ത ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. അംബുജദേവി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലിലേ സുഖുരാക്രാന്ത ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലിലേ സുഗുരാക്രാന്ത ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിർഭിർബ്രഹ്മവാദിഭിः സലിലേ സ്വഘുരാക്രാന്തേ ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ.
മാലതി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച മുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സുഗുരാക്രാന്ത ഉപാദത്ത വിദാവനിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാരായണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തേ മുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സുഗുരാകാന്ത ഉപാദത്ത വിദാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്ര ഉവാച ഇത്യുപസ്ഥീയമാനസ്തേ മുനിഭിർ ബ്രഹ്മവാദിഭിः സലിലെ സ്വഗുരാക്രാന്ത ഉപാദത്ത വിദാവനീം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർ മുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സുകുരാക്രാന്ത ഉപാദത്ത വിദാവനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സുഖുരാക്രാന്ത ഉപാദത്ത വിദാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യുപസ്ഥീയമാനസ്തൈർ മുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സുഖുരാക്രാന്ത ഉപാദത്ത വിദാവനിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സുഗുരാക്രാന്ത ഉപാദത്ത വിദാവനീം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർ മുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സുഖുരാക്രാന്ത ഉപാദത്ത വിദാവനീം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനി ബ്രഹ്മവാദിഭിः സലിലെ സുഗുരാക്രാന്ത ഉപാദത്ത വിദാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സുഗുരാക്രാന്ത ഉപാദത്ത വിദാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സുഖുരാക്രാന്ത ഉപാദത്ത വിദാവനീം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച
ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സ്വഘുരാക്രാന്ത ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. ഓക്കെ. ശോഭ മാതാജി. ഹരേഷ് മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേഷ് പ്രഭുജി. ഹരേഷ് ഓം ദേവാസുദേവായ നിത്യുപസ്ഥീയമാനസ്തേ മുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സുഗുരാക്രാന്ത ഉപാദത്ത വിദാവനീം. ഹരേ കൃഷ്ണ. ഹരേഷ് മാതാജി. ഓക്കെ. സുപ്രഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേഷ് ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സ്വഖുരാക്രാന്ത ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. ഓക്കെ. വത്സല ശാജി മാതാജി. ഹരേഷ് മാതാജി. ഹരേഷ് പ്രഭുജി. ഹരേഷ് ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സ്വഘുരാക്രാന്ത ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. ഓക്കെ. വസന്ത മാതാജി. ഹരേഷ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈ മുനിഭിः ബ്രഹ്മവാദിഭിः സലിലെ സ്വഘുരാക്രാന്ത ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. ഡോക്ടർ വിജയകുമാരി അമ്മ മാതാജി. ഹരേഷ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സ്വഖുരാക്രാന്ത ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേഷ് മാതാജി. രാമേന്ദ്ര പ്രഭു. ഹരേഷ് പ്രഭു. ഹരേഷ് രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സ്വഖുരാക്രാന്ത ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് പ്രഭു. ഹരേഷ് ഗീതാസി മാതാജി. ഹരേഷ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസ്തൈർമുനിഭിർബ്രഹ്മവാദിഭിः സലിലെ സുഖുരാക്രാന്ത ഉപാദത്താവിതാവനീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. ഓക്കെ. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേഷ് ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഇത്യുപസ്ഥീയമാനസേ മുനിഭിർബ്രഹ്മവാദിഭിः സലിലെ ഖുരാക്രാന്ത ഉപാദത്തവിതാവനീം. ഹരേ കൃഷ്ണ. ഹരേഷ് മാതാജി. ഓക്കെ. അംബുജദേവി മാതാജി. ഹരേഷ് മാതാജി ചൊല്ലിയോ മാതാജി? ചൊല്ലിയോ? ചൊല്ലിയില്ല അല്ലേ? ഓക്കെ. ഓക്കെ. ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. മൈത്രേയ മുനി പറഞ്ഞു, മൈത്രേയ മുനി പറഞ്ഞു, മഹാമുനികളാലും അതീന്ദ്രിയവാദികളാലും ആരാധിതനായ ഭഗവാൻ തന്റെ തേറ്റകളാൽ ഭൂമിയെ സ്പർശിക്കുകയും അതിനെ ജലത്തിനു മീതെ വയ്ക്കുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യുന്നു.
അദ്ദേഹത്തിന്റെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആന്തരിക ശക്തിയാൽ ഭൂമി ജലത്തിനു മീതെ സ്ഥാപിക്കപ്പെട്ടു. ഭഗവാന്റെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആന്തരിക ശക്തിയാൽ ഭൂമി ജലത്തിനു മീതെ സ്ഥാപിക്കപ്പെട്ടു. ഭഗവാൻ സർവശക്തനാകിയാൽ അദ്ദേഹത്തിന് സ്വച്ഛാനുസൃതം എത്ര വലിയ ഗ്രഹങ്ങളെയും ജലത്തിലോ വായുവിലോ എവിടെ വേണമെങ്കിലും ഉയർത്തി നിർത്താൻ കഴിയും. ഭഗവാന്റെ ഈ ശക്തികൾക്ക് എങ്ങനെ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നത് മനുഷ്യന്റെ നിസ്സാര ബുദ്ധിക്ക് ഉൾക്കൊള്ളാനാവില്ല. അത്തരം പ്രതിഭാസങ്ങൾ സംഭവിപ്പിക്കുവാൻ സാധ്യതയുള്ള പ്രകൃതി നിയമങ്ങളെപ്പറ്റി അടിസ്ഥാനരഹിതമായ വിശദീകരണങ്ങൾ നൽകാനല്ലാതെ ഭഗവാന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി മനസ്സിലാക്കാൻ മനുഷ്യബുദ്ധിക്ക് കഴിവില്ല. അതുകൊണ്ടാണ് ഭഗവാന്റെ ശക്തികളും പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളാൻ കഴിയാത്തവയെന്ന് വിളിക്കപ്പെടുന്നത്. എന്നിട്ടും തവള ദാർശനികർ ഇപ്പോഴും സാങ്കല്പിക വിശദീകരണങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. ശ്രീല പ്രഭുപാദ് ജയ്. 47-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സയിത്തം ഭഗവാനുർവീം വിശ്വക്സേനാ പ്രജാപതി രസായ ലീലയോ നീതാ മാപ്സു നസ്യയൗ ഹരി. സയിത്തം ഭഗവാനുർവീം വിശ്വക്സേനാ പ്രജാപതി രസായ ലീലയോ നീതാ മാപ്സു നസ്യയൗ ഹരി. ഹരേ കൃഷ്ണ. നേരത്തെ ആരെങ്കിലും ചൊല്ലാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ചൊല്ലിക്കോളൂ. വത്സലജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സായിത്തം ഭഗവാനുർവീം വിശ്വക്സേന പ്രജാപതിം രസായ ലീലയോന്നീതാമസ്തു മപ്സ്യൂന്യുസ്യയൗ ഹരീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. അനുത്തര കൃഷ്ണ ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഇത്തം ഭഗവാനുർവീം വിശ്വക്സേന പ്രജാപതിഃ രസായ ലീലയോ നീതാം അപ്സുന്യസ്യ യയൗ ഹരിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജിനി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സയിത്തം ഭഗവാനുർവീം വിശ്വക്സേന പ്രജാപതിഃ രസായ ലീലയോന്നീതാം അപ്സു ന്യസ്യയൗ ഹരിഃ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ. പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ വിഷ്ണു ജീവസത്തകളുടെ എല്ലാം പരിപാലകൻ ഈ വിധം ഭൂമിയെ ജലത്തിനുള്ളിൽ നിന്ന് ഉയർത്തി ജലത്തിന് മുകളിൽ സ്ഥാപിച്ച ശേഷം സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ചെയ്യും. ഭഗവാൻ വിഷ്ണു സ്വന്തം ഇച്ഛയാൽ പ്രത്യേക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി തന്റെ അസംഖ്യം അവതാരങ്ങളായി ഭൗതിക ഗ്രഹങ്ങളിലേക്ക് ഇറങ്ങി വരികയും വീണ്ടും സ്വഭാവനത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. അവതാരം എന്ന വാക്കിന്റെ അർത്ഥം ഇറങ്ങി വരുന്നവൻ എന്നാണ്. അതുകൊണ്ട് ഇറങ്ങി വരുമ്പോൾ അദ്ദേഹത്തെ അവതാരം എന്ന് വിളിക്കുന്നു. ഭഗവാൻ സ്വയമോ അദ്ദേഹത്തിന്റെ പ്രത്യേക ഭക്തന്മാരോ ഭൂമിയിലേക്ക് വരുമ്പോൾ നമ്മളെപ്പോലെ ഉള്ള സാധാരണ ജീവസത്ത ആയിരിക്കില്ല. നമ്മളൊക്കെ ബദ്ധജീവാത്മാക്കളാണല്ലേ. എന്നാൽ ഭഗവാനും ഭഗവാന്റെ എന്തോ ഇവിടെ എന്തോ ഒരു തെറ്റുണ്ട്. ഓക്കെ. 48-ാമത്തെ ശ്ലോകം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ചില ആൾക്കാരൊക്കെ വിചാരിക്കും ഭഗവാന്റെ വേറെ എന്തെല്ലാം അവതാരങ്ങളുണ്ട് അല്ലെ, എന്തിനാണ് വരാഹമൂർത്തിയെ തന്നെ വർണ്ണിക്കുന്നത് എന്ന്. എന്നാൽ അതിന്റെ ആ ശ്രുതി ഫലത്തെ കുറിച്ചിട്ട് ഇവിടെ പറഞ്ഞു. ദൈവമേതാം ഹരിമേധസോ ഹരേ കഥാം സുഭദ്രാം കഥനീയമായിനഃ തൃണീത ഭക്ത്യാ ശ്രവയേദവോഷധീം ജനാർദ്ദനോസ്യാശു ഹൃദി പ്രസീദതി. ഏവമേതാം ഹരിമേധസോ ഹരേ കഥാം സുഭദ്രാം കഥനീയമായിനഃ തൃണീത ഭക്ത്യാ ശ്രവയേദവോഷധീം ജനാർദ്ദനോസ്യാശു ഹൃദി പ്രസീദതി. വരാഹ ഭഗവാന്റെ വിവരണാർഹമായ ഈ മംഗളകഥനം ഒരുവൻ ഭക്തിയുത സേവന മനോഭാവത്തോടെ ശ്രവിക്കുകയും വർണ്ണിക്കുകയും ചെയ്താൽ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ഭഗവാൻ വളരെ സന്തുഷ്ടനാകും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്കുന്നു. ഭഗവാൻ തന്റെ വിവിധ അവതാരങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത ശേഷം തന്നെ പോലെ തന്നെ അതീന്ദ്രിയവും വർണ്ണനാർഹവുമായ ഒരു ചരിത്രം അവശേഷിപ്പിച്ചിട്ടാണ് മടങ്ങുക. നമ്മളെല്ലാവരും അത്ഭുതകരമായ കഥകൾ കേൾക്കാൻ താല്പര്യമുള്ളവരാണെങ്കിലും മിക്ക കഥകളും ഭൗതിക പ്രകൃതിയുടെ തരം താഴ്ന്ന യോഗ്യതകളുള്ളവയതിനാൽ മംഗളകരമോ ശ്രവ്യാർഹമോ അല്ല. എല്ലാ ജീവസത്തേക്കും ഉന്നത യോഗ്യതയും ആത്മാവും ഉള്ളതിനാൽ ഭൗതികമായതൊന്നും അവന് മംഗളകരമല്ല. ബുദ്ധിയുള്ള വ്യക്തികൾ അതിനാൽ വ്യക്തിപരമായി കേൾക്കുകയും മറ്റുള്ളവരെ അവരുടെ ഭൗതികാസ്ഥിതത്തിന്റെ കഠിന വേദനകൾ ശമിപ്പിക്കുവാൻ ഉതകുന്ന ഭഗവാന്റെ പ്രവർത്തനങ്ങളുടെ വർണ്ണനകൾ കേൾപ്പിക്കുകയും ചെയ്യുന്നു. അഹൈതുകമായ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഭഗവാൻ ഈ ഭൂമിയിലേക്ക് വരുന്നതും കരുണാമയമായ പ്രവർത്തനങ്ങൾ ബാക്കിയാക്കി മടങ്ങുന്നതും. അതുമൂലം ഭക്തന്മാർക്ക് അതീന്ദ്രിയ പ്രയോജനങ്ങൾ ലഭിക്കുകയും ചെയ്യും. പ്രഭുപാദിക്ക് ജയം. 49ാമത്തെ ശ്ലോകം കൂടി നോക്കാം. നമുക്ക് ഈ അധ്യായം തീർക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ പ്രസന്നേ സകലാം ശിശാം പ്രഭു കിം ദുർലഭം താവിരലം ലവാത്മഭിഃ അനന്യദൃഷ്ട്യാ ഭജതാം ഗുഹാശയഃ സ്വയം വിദത്തേ സ്വഗതീം പരാപരം. തസ്മിൻ പ്രസന്നേ സകലാശിഷാം പ്രഭു കിം ദുർലഭം താവിരലം ലവാത്മഭിഃ അനന്യദൃഷ്ട്യാ ഭജതാം ഗുഹാശയഃ സ്വയം വിദത്തേ സ്വഗതീം പരാപരം പരാപരാം. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. പരമദിവ്യ പുരുഷനായ ഭഗവാൻ ആരിലെങ്കിലും സംപ്രീതനായാൽ അയാൾക്ക് പിന്നീട് നേടാൻ ബാക്കിയൊന്നും ഉണ്ടാവില്ല. അതീന്ദ്രിയ നേട്ടത്താൽ ഒരുവന് നിരർത്ഥകമല്ലാത്തതെല്ലാം മനസ്സിലാക്കാൻ കഴിയും. ഭക്തിയുത സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഒരുവൻ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ഭഗവാനാൽ തന്നെ ഉന്നത തലത്തിലേക്ക് ഉയർത്തപ്പെടും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. ഭഗവത്ഗീത 10:10 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ പരിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാൻ ബുദ്ധി നൽകുന്നതിനാൽ അവർ ഉന്നത തലത്തിലെത്തും. ഭക്തന് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നിരന്തരം മുഴുകുന്ന പരിശുദ്ധ ഭക്തന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രാപിക്കാൻ അനിവാര്യമായ എല്ലാ അറിവുകളും സമ്മാനിക്കപ്പെടുമെന്ന് ഇവിടെ സ്ഥിരീകരിക്കുന്നു. അത്തരമൊരു ഭക്തന് ഭഗവത് സേവനമല്ലാത്ത മൂല്യവത്തായ മറ്റൊരു നേട്ടമില്ല. ഭഗവാൻ സ്വയം ഭക്തന്റെ പുരോഗതിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിനാൽ വിശ്വസ്തയോടെ സേവിക്കുന്നവർക്ക് ഒരു വിഘാതത്തിനും നിരാശതയ്ക്കും സാധ്യതയുണ്ടാവില്ല. എല്ലാവരുടെയും അന്തരംഗത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ ഭക്തന്റെ ആന്തരികോദ്ദേശം മനസ്സിലാക്കി നേട്ടത്തിന് വേണ്ടുന്ന ക്രമീകരണങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. ഭൗതിക നേട്ടങ്ങളിൽ ആകാംക്ഷയുള്ള വ്യാജഭക്തന്റെ ആന്തരികോദ്ദേശവും ഭഗവാൻ മനസ്സിലാക്കുന്നതിനാൽ അവന് പരിപൂർണമായ ഉന്നത തലം പ്രാപിക്കാനാവില്ല. ഒരുവന് തന്റെ ഉദ്ദേശത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഭഗവാൻ തീർച്ചയായും സഹായങ്ങളുമായി അവിടെ എത്തും. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. 50ാമത്തെ ശ്ലോകം അവസാനത്തെ ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. കോ നാമ ലോകേ പുരുഷാർത്ഥ സാരവേദ് പുരാ കഥാനാം ഭഗവത് കഥാ സുധാം ആപീയ കർണാഞ്ജലിഭിർഭവാപഹ മഹോ വിരജ്യേത വിനാ നരേതരം
കോ നാമ ലോകേ പുരുഷാർത്ഥ സാരവേ പുരാ കഥാനാം ഭഗവത് കഥാസുതാം ആപീയ കർണാഞ്ജലിഭിർഭവാപഹ മഹോ വിരചേത വിനാ നരേതരം. കീർത്തനം ഭാവാർത്ഥന ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി ജയ്. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യത്തിൽ താല്പര്യമില്ലാത്ത മനുഷ്യജീവികളല്ലാത്ത ആർക്കാണ് ഈ ലോകത്തിൽ നിലനിൽക്കുവാൻ കഴിയുക? അതുകൊണ്ട് മാത്രം ഒരുവന് സകല ഭൗതിക യാതനകളിൽ നിന്നും വിടുതൽ നൽകുന്ന പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ചുള്ള വിവരണങ്ങളാകുന്ന അമൃത് ആർക്കാണ് നിരസിക്കുവാൻ സാധിക്കുക? ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി ജയ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ കർമ്മങ്ങളുടെ ആഖ്യാനം ധാരമുറിയാത്ത അമൃതപ്രവാഹമാണ്. മനുഷ്യജീവി അല്ലാത്തവൻ ഒഴികെ ആർക്കും ആ അമൃതപാനത്തിന് വിസമ്മതിക്കുവാൻ കഴിയില്ല. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനമാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ കർമ്മങ്ങളുടെ ശ്രവണത്തിൽ നിന്നാണ് ഭഗവത് ഉപാസനയുടെ ആരംഭം. ഒരു മൃഗത്തിന് മാത്രമേ, അഥവാ മൃഗീയ സ്വഭാവമുള്ള മനുഷ്യന് മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയ സന്ദേശം ശ്രവിക്കുന്നതിൽ താല്പര്യരാഹിത്യം ഉണ്ടാവുകയുള്ളൂ. ലോകത്തിൽ കഥകളുടെയും ചരിത്രങ്ങളുടെയും ധാരാളം ഗ്രന്ഥങ്ങൾ ഉണ്ടെങ്കിലും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ വിഷയചരിത്രങ്ങൾക്കും ആഖ്യാനങ്ങൾക്കും ഒഴികെ അവയിലൊന്നിനും മനുഷ്യന്റെ ഭൗതിക ദുരിതങ്ങൾ ലഘൂകരിക്കുവാൻ കഴിയില്ല. ആകയാൽ ഭൗതിക അസ്തിത്വത്തിൽ നിന്നും വിടുതൽ നേടണമെന്ന് ഗൗരവമായി ആഗ്രഹിക്കുന്ന ഓരോരുത്തരും നിർബന്ധമായും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങൾ ശ്രവിക്കുകയും നാമസങ്കീർത്തനം ചെയ്യുകയും വേണം. അല്ലാത്ത പക്ഷം അവർ മൃഗങ്ങളോട് ചെയ്യപ്പെടും. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 13-ാം അധ്യായം വരാഹ ഭഗവാന്റെ ആവിർഭാവം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കും. ചില പ്രഭുപാദ് കീ ചെയ്യും. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വരാഹ ഭഗവാന്റെ ആവിർഭാവത്തെ കുറിച്ചുള്ള ഈ അധ്യായം ഇവിടെ സമാപിക്കുന്നു അല്ലെ. ഇതിലെന്താ പറയുന്നത്? ഭഗവാന്റെ സത്കഥകൾ കേൾക്കുന്നതിന്റെ ഗുണത്തെ കുറിച്ച് പറയുന്നു അല്ലെ. ഭഗവാന്റെ ഇങ്ങനെയുള്ള സത്കഥകൾ കേൾക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ വിഷമങ്ങളും തീർത്തുകൊണ്ട് നമ്മുടെയൊക്കെ സ്വന്തം വീടായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും അല്ലെ. ധാരാളം ഇവിടെ പ്രഭുപാദർ പറയുന്നു, ധാരാളം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ഗ്രന്ഥങ്ങൾ കാണാം അല്ലെ. അതൊന്നും തന്നെ നമുക്ക് യാതൊരു പ്രയോജനങ്ങളും നൽകുന്നില്ല അല്ലെ. അതൊക്കെ ഇവിടെയുള്ള ഗ്രാമ്യ കഥകള് അറിയാം, കേൾക്കാം എന്നല്ലാതെ അതുകൊണ്ട് യഥാർത്ഥമായിട്ടുള്ള പ്രയോജനം നമുക്ക് ലഭിക്കുന്നില്ല. നമുക്കറിയാം ശ്രീമദ് ഭഗവത്ഗീത അല്ലെ ശ്രീമദ് ഭാഗവതം ഇതൊക്കെ
അത്രയും കൂടുതൽ വർഷങ്ങൾക്ക് മുന്നേയുള്ള അല്ലെ ഭഗവത്ഗീതയിൽ തന്നെ നമ്മൾ പഠിക്കുകയുണ്ടായി. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നെയാണ് വിവസ്വാൻ എന്ന സൂര്യദേവന് ഭഗവാൻ അതീന്ദ്രിയമായിട്ടുള്ള ഈ ജ്ഞാനം നൽകിയിട്ടുള്ളതെന്ന് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതമായാലും അതും എത്രയോ വർഷങ്ങൾ അല്ലെ 5000-ലേറെ വർഷങ്ങളായി ഭഗവാൻ ഇവിടുന്ന് ലീലകൾ അവസാനിപ്പിച്ചു പോയതിനു ശേഷമാണ് ഭഗവാൻ തന്നെ ഗ്രന്ഥരൂപത്തിൽ അവതരിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഇപ്പൊ ശ്രീമദ് ഭാഗവതും 5000-ലേറെ വർഷങ്ങളായി അല്ലെ. അതിപ്പോഴും നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പൊ അത് എന്തുകൊണ്ടാണ്? അത് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ലീലകളാണ് അല്ലെ. ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ ബ്രഹ്മസംഹിതയിൽ പറയുന്നു, ആദ്യം പുരാണ പുരുഷൻ നവയൗവനഞ്ചാൻ അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ചായി. ആദിപുരുഷനാണ് ഭഗവാൻ, ഇപ്പോഴും നവയൗവനമാണ് ഭഗവാൻ. എപ്പോഴും 16 വയസ്സ് പ്രായത്തിലുള്ളതാണ് അല്ലെ. ഭഗവാൻ എവിടെയും പ്രായമായിട്ട് ജരാനരകളൊന്നും വന്നിട്ട് ഒന്നും കണ്ടിട്ടില്ല അല്ലെ. രോഗം ബാധിച്ചിട്ടോ അല്ലെ ജരാനരകൾ വന്നിട്ടോ വയ്യാടായിട്ടോ ഒന്നും കണ്ടിട്ടില്ല അല്ലെ. എന്നാൽ ഇന്നത്തെ ഭഗവാൻ എന്ന് പറഞ്ഞു നടക്കുന്നവരെയൊക്കെ ഇങ്ങനെയൊക്കെ കാണാം അല്ലെ. അപ്പൊ ഭഗവാൻ ആദിപുരുഷനുമാണ്, ഇപ്പോഴും നവയൗവനമാണ്. അതുപോലെ തന്നെയാണ് ഭഗവാനെ സംബന്ധിച്ചുള്ള ഗ്രന്ഥങ്ങളൊക്കെ, അത് ഇപ്പോഴും പുതുമയോടുകൂടി നിലനിൽക്കുന്നു അല്ലെ. അത് എപ്പോഴും അതേ സൗന്ദര്യത്തോടെ അതേ പരിശുദ്ധിയോടെ പുതുതായിട്ട് തന്നെ നിലനിൽക്കുന്നു എപ്പോഴും. അതുകൊണ്ടാണ് ഇത് ഇപ്പോഴും ചർച്ച ചെയ്യുന്നത് അല്ലെ. മറ്റുള്ള എല്ലാവരുടെ വീടുകളിലൊക്കെ ന്യൂസ് പേപ്പറൊക്കെ വാങ്ങിക്കാറുണ്ടാവും അല്ലെ. അധികാലത്തും വേണ്ടെങ്കിലും ആവശ്യമില്ലെങ്കിലും അവരെ നിർബന്ധിച്ച് കൊണ്ടുപോകും അല്ലെ. എത്ര ആൾക്കാർ ഇന്ന് രാവിലെ ആയിട്ടാകുമ്പോൾ ഇന്നലത്തെ ന്യൂസ് പേപ്പർ എടുത്തിട്ട് വായിക്കും? ഇല്ല, ആരും എടുക്കില്ല അല്ലെ. അത് ചുരുട്ടി അവിടെ വേസ്റ്റിൽ അവിടെ ഇടും അല്ലെ, അവിടെ കളയും. ഇന്നത്തെ പുതിയതായിട്ട് എന്തുണ്ട് എന്ന് അറിയാനായിട്ട് ശ്രമിക്കും അല്ലെ. അതുപോലെ ഓരോ ആഴ്ചയിലും വീക്കിലികളും അത് ഓരോ മാസികകളും ഒക്കെ ആയിട്ട് ധാരാളം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാം അല്ലെ. അതൊക്കെ വായിച്ച് ഉപേക്ഷിക്കും അല്ലെ. എന്നാൽ ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത, ചൈതന്യ ചരിതാമൃതം, ഇതൊക്കെ ഭഗവാനെ സംബന്ധിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളെല്ലാം തന്നെ ഇപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയും എത്രയോ കാലം പഠിക്കും, 5000-ഓളം വർഷങ്ങൾ. ശ്രീലപ്രഭുപാദർ പറയുന്നു, കലിയുഗത്തിലെ 10,000 വർഷങ്ങൾ എൻ്റെ ഈ ഗ്രന്ഥങ്ങൾ തന്നെ കൊണ്ട് തന്നെ എല്ലാവർക്കും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കുമെന്ന്. 5500 ചില്ലറ വർഷങ്ങൾ കഴിഞ്ഞു അല്ലെ. ഇനിയും 4500-ഓളം വർഷങ്ങൾ ബാക്കിയുണ്ട്. അപ്പൊ അത്രയും കാലം ഈ ഗ്രന്ഥങ്ങളൊക്കെ എല്ലാവരും പഠിക്കും, ചർച്ച ചെയ്യും എന്ന് പറയുന്നു. പിന്നെ കലിയുഗത്തിന്റെ സ്വാധീനം കൂടിക്കൂടി വരുന്നതിനനുസരിച്ചിട്ട് ഭാഗവതം, ഭഗവത്ഗീത ഇതൊക്കെ ചർച്ച ചെയ്യുന്നതും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതും ഇതൊക്കെ പതുക്കെ പതുക്കെ ഇല്ലാതായി തീരുമെന്ന് പറയും. കലിയുടെ സ്വാധീനം അത്രയും വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് അത്രയും ആർക്കും തന്നെ ആത്മീയ കാര്യങ്ങളൊന്നും താല്പര്യമില്ലാത്തതായി തീരുന്നു. ശ്രീമദ് ഭാഗവതം 12-ാം സ്കന്ധത്തിൽ കലിയുഗത്തിലെ ദോഷങ്ങളെ കുറിച്ച് തന്നെ വിവരിക്കുന്നുണ്ട് ധാരാളമായി. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീലപ്രഭുപാദർ പറയും, നമ്മൾ ഇപ്പോഴുള്ളത് നല്ല ഒരു സമയത്താണ്. എന്തുകൊണ്ടാണ്? ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ ഇവിടെ ലീലകൾ ചെയ്തിട്ട് പോവുകയുണ്ടായി അല്ലെ. 500 ചില്ലറ വർഷങ്ങൾക്ക് മുന്നേ, 534-535 വർഷങ്ങൾക്ക് മുന്നേ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് ഇവിടെയൊക്കെ സഞ്ചരിച്ചു അല്ലെ. നമ്മുടെ കേരളത്തിലും ഒക്കെ സാക്ഷാൽ ഭഗവാൻ തന്നെ വന്നു അല്ലെ. നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല, അത്രയും അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. സാക്ഷാൽ പരമദിവോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ട് നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുവാനായിട്ട് നമ്മുടെയൊക്കെ നാടുകളിലൂടെ നടന്നു നിന്നു. അതിന്റെ ഓർമ്മയ്ക്കാണ് പല സ്ഥലങ്ങളിലും ഭഗവാന്റെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദങ്ങൾ സ്ഥാപിക്കുന്നു. അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലും അല്ലെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ വേറെയും ക്ഷേത്രങ്ങളിലൊക്കെ, ഉടുപ്പി ക്ഷേത്രത്തിൽ സന്ദർശിച്ചിട്ടുണ്ട്, വർക്കല ജനാർദ്ദന സ്വാമി, ധാരാളം ക്ഷേത്രങ്ങൾ. നമ്മൾ ചൈതന്യ ചരിതാമൃതം പഠിക്കുമ്പോൾ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുകയുണ്ടായി,
ശ്രീ ചൈതന്യ മഹാപ്രഭു പോയിട്ടുള്ള വഴികൾ എനിക്ക് വിവരിക്കാനായിട്ട് സാധിക്കില്ല. അത്രയും സ്ഥലങ്ങൾ മഹാപ്രഭു സന്ദർശിക്കുകയുണ്ടായി, അവിടെയൊക്കെ നാമം പ്രചരിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് അല്പമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ മാത്രമൊക്കെ. അങ്ങനെ ധാരാളം ക്ഷേത്രങ്ങൾ, ആദികേശവ ടെമ്പിൾ, അങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ മഹാപ്രഭു പോയിട്ടുണ്ട് അല്ലെ. ഇതൊക്കെ ഇതുവഴിയൊക്കെ വന്നിട്ടുണ്ട് അല്ലെ. തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഉടുപ്പിയിലൊക്കെ പോകണ്ടെങ്കിൽ ഇങ്ങനെ വരണം അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയൊക്കെ ഇങ്ങനെ വലിയൊരു പ്രഭുപാദരുടെ ഒരു സ്വപ്നങ്ങളായിട്ടുള്ള കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് വലിയൊരു ക്ഷേത്രം വരുന്നത് എല്ലാം. ഇവിടെ എന്തോ നമ്മുടെ ഈ ക്ഷേത്രം എടുക്കുന്ന സ്ഥലം എന്തോ ഒരു ദിവ്യത്വമുള്ള സ്ഥലമാണ്. ഇവിടെ മയിലുകളെയൊക്കെ എപ്പോഴായിട്ട് കാണാം. അതുപോലെ കുരങ്ങന്മാർ, വൃന്ദാവനത്തിലൊക്കെ പോയാലാണ് കുരങ്ങന്മാർ ഈ മയിലുകളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ പാരിജാത വൃക്ഷങ്ങളുണ്ട് ഇവിടെ അടുത്തായിട്ട്, കുറെ പാരിജാത വൃക്ഷം ഭഗവാനെ എപ്പോഴും. ഇന്നലെയൊക്കെ പാരിജാതം കൊണ്ട് ഭഗവാൻ അഭിഷേകം തന്നെയാണെന്ന് പറയാം, അത്രയും കൂടുതൽ പാരിജാതം ഇവിടെ. അതുപോലെ തന്നെ പശുക്കളും ഗോശാല, ഇതിന് അടുത്തായിട്ടൊരു ഗോശാലയും വൃന്ദാവനത്തിലുള്ള പോലെ. അത്ര കൂടുതൽ പശുക്കളില്ല, കുറച്ച് പശു. എല്ലാ ദിവസവും അവിടെയുള്ള ഒരു മാതാജി ആദ്യം അവിടെ കുറെ 10-15 പശുക്കളുണ്ട്. അവിടുന്ന് ഒരു ആദ്യത്തെ പശുവിനെ കറന്നിട്ട് ആ പാല് മുഴുവനായിട്ടും ഭഗവാൻ അഭിഷേകം ചെയ്യും. അളക്കൊന്നുമില്ല, ഒരു പാത്രത്തിൽ എത്ര കിട്ടിയോ അത് മുഴുവനായിട്ടും ഭഗവാനെ അഭിഷേകം ചെയ്യാനായിട്ട് കൊടുക്കുന്നു. അത് വേറൊരു അത്ഭുതമുണ്ട്. ഒരു പശു എപ്പോഴും നമ്മുടെ ഇവിടെ ഭഗവാന് പ്രസാദമൊക്കെ ഉണ്ടാക്കുന്നിടയ്ക്ക് എല്ലാ ദിവസവും വരും. അപ്പോ ആ മാതാജി പറഞ്ഞു, ആ പശുവിന്റെ പാലാണ് എപ്പോഴും ഭഗവാൻ അഭിഷേകം. അപ്പോൾ എപ്പോഴും ഇവിടെയുള്ള ബാക്കിയുള്ള പ്രസാദവും മറ്റുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസിന്റെ ബാക്കി വന്ന അങ്ങനെ എല്ലാ സാധനങ്ങളും അതൊക്കെ ആ പശുവാണ് കഴിക്കുക. എല്ലാ ദിവസവും വന്നിട്ട് കഴിക്കും. ആരും പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് ദൂരമുണ്ട് അത് ഇടുന്നു, അങ്ങനെ വരും. അപ്പം ഞാൻ പറഞ്ഞത്, അപ്പം ഇവിടെയൊക്കെ ശ്രീ ചൈതന്യ മഹാപ്രഭു സഞ്ചരിച്ചിട്ടുണ്ടാവും എന്ന് പറയാം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ഇത് മംഗലാപുരത്ത് നിന്ന് കുറെ 15 കിലോമീറ്ററോളം ഉള്ളിലായിട്ടാണ് ഇവിടെ ഒരു ഒറ്റപ്പെട്ട പോലത്തെ സ്ഥലം, ഒരു ഗ്രാമപ്രദേശം അങ്ങനത്തെ ഉള്ള ഒരു സ്ഥലത്താണ് ഇവിടെ ക്ഷേത്രം വന്നിട്ടുണ്ട് അല്ലെ. ഇപ്പോ ഇത് ഭാവിയിൽ ഇനി വലിയൊരു പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമായിട്ട് മാറും എന്നായിരിക്കും പ്രഭുപാദര് ആഗ്രഹിക്കുന്നുള്ളത്. അപ്പൊ ഇത് സാധാരണ ക്ഷേത്രം പോലെ ആയിട്ട് അല്ല, പ്രഭുപാദരുടെ ആഗ്രഹമായിട്ടുള്ള ഭഗവാന്റെ കുറിച്ചുള്ള സന്ദേശങ്ങൾ എല്ലാവരും പഠിക്കുക എന്നുള്ള ഒരു ശാസ്ത്രങ്ങൾ പഠിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയായിട്ടാണ് ഇവിടെ തുടങ്ങുന്നത്. അമ്പലമുണ്ട്, ഭഗവാന് ആരതിയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിന്റെ കൂടെ തന്നെ ഇവിടെ തന്നെ താമസിച്ചിട്ട് മായാപൂരിലും വൃന്ദാവനത്തിലൊക്കെ ശാസ്ത്രങ്ങൾ പഠിക്കുന്ന പോലെ, ഭക്തിശാസ്ത്രിയും ഭക്തി വൈഭവവും ഇതൊക്കെ പഠിക്കുന്ന പോലെ ഇവിടെയും താമസിച്ചുകൊണ്ട് ഭക്തന്മാർക്ക് ശാസ്ത്രങ്ങൾ പഠിക്കാനായിട്ടുള്ള അവസരം ഒരുക്കുകയാണ്. അതിനുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ശ്രീ ചൈതന്യ മഹാപ്രഭു സഞ്ചരിച്ചിട്ടുള്ള വഴികളായിരിക്കും ഇതൊക്കെ എന്ന് പറഞ്ഞു അല്ലെ. നമുക്കത് നമ്മുടെ കണ്ണുകള് ഭൗതികമായിട്ടുള്ള അന്ധത ബാധിച്ചുകൊണ്ട്, അജ്ഞാനം ബാധിച്ചതുകൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല അല്ലെ. എന്നാൽ അക്രൂരനെ പോലുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് കാണാനായിട്ട് സാധിക്കും ഭഗവാന്റെ പാദങ്ങൾ. നമ്മൾ കണ്ടു വൃന്ദാവനത്തിൽ അക്രൂരൻ പോയപ്പോഴേ, മധുരയിൽ നിന്നും വൃന്ദാവനത്തിൽ എത്തുന്നവരെ ഓരോ സ്ഥലങ്ങളിലും വൃന്ദാവനത്തിൽ ഓരോ വഴികളിലും ഭഗവാന്റെ പാദങ്ങൾ ദർശിക്കുകയുണ്ടായി അല്ലെ. അവിടെയൊക്കെ അക്രൂരൻ വീണു ഉരുളുകയുണ്ടായി. അതേപോലെ ശ്രീ ചൈതന്യ മഹാപ്രഭു സഞ്ചരിച്ചിട്ടുള്ള വഴികളാണ് ഇവിടെ ഭാരതം മുഴുവനായിട്ട് സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ നമ്മള് ഇപ്പൊ മാതാജിയൊക്കെ, സുവർണപ്രഭ മാതാജിയുടെ ഒക്കെ നാടാണ് വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തൊക്കെയാണ് മാതാജി പറയുന്നത്. അപ്പൊ അവിടെയൊക്കെ ശ്രീ ചൈതന്യ മഹാപ്രഭു സഞ്ചരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമുക്കൊക്കെ ഇവിടെ സത്സംഗത്തിലുള്ളവർക്കൊക്കെ കൃഷ്ണാബോധം ലഭിക്കുന്നതൊക്കെ യാദൃശ്ചികമായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു സഞ്ചരിച്ച വഴികളിലായിരിക്കും നമ്മളൊക്കെ വരുന്നത്, നടക്കുന്നത് അല്ലെ. അപ്പോ അവിടെ ആയിരിക്കും ചിലപ്പോ വീടുകൾ തന്നെ അല്ലെ, ഓരോരാളുടെ വീട്. അപ്പോ ഭഗവാൻ സ്വയം വന്നിട്ടുള്ളതാണ്. കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ സ്വയം വരികയുണ്ടായി അല്ലെ. അദ്വൈത ആചാര്യരുടെ ആഗ്രഹപ്രകാരം അദ്വൈത ആചാര്യർ പ്രാർത്ഥിക്കുകയുണ്ടായി. എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ സാലിഗ്രാം ശിലയിൽ തുളസിയും ഗംഗാജലവും അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ, കലിയുഗത്തിലുള്ള ജനങ്ങളെ മാറ്റിയെടുക്കുവാൻ ആരാലും സാധിക്കില്ല, അങ്ങ് സ്വയം വരികയാലല്ലാതെ മറ്റാരെ കൊണ്ടും അത് സാധിക്കില്ല എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് പ്രാർത്ഥിക്കുന്നു. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി.
അത് പ്രകാരമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുള്ളതെന്ന് നമ്മൾ പഠിക്കും അല്ലെ. അപ്പൊ അതേ ഭഗവാൻ തന്നെ ഇവിടെയൊക്കെ ഹരിനാമം പ്രചരിപ്പിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു. അപ്പോ അതേ ശ്രീ ചൈതന്യ മഹാപ്രഭു എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് ശ്രീല പ്രഭുപാദരും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, നിങ്ങൾ ആരെ കാണുന്നോ അവരോടൊക്കെ ഭഗവാന്റെ ഉപദേശങ്ങൾ പറയുക, പ്രചരിപ്പിക്കുക എന്ന്. ആരതേക്കോ താരേക്കഹോ കൃഷ്ണോപദേശം, നിങ്ങൾ ആരെ കാണുന്നോ അവരോടൊക്കെ കൃഷ്ണന്റെ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് പറയും. അത് തന്നെയാണ് പ്രഭുപാദര് ചെയ്തിരുന്നത് അല്ലെ. അത് തന്നെയാണ് നമ്മളോടും ഇപ്പോൾ ചെയ്യാനായിട്ട് ശ്രീല പ്രഭുപാദര് പറയുന്നത്. മറ്റുള്ളവർക്കും ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളെയും രക്ഷപ്പെടുത്തുന്നതിനായിട്ട് നമ്മൾ അവർക്ക് കൃഷ്ണാബോധം നൽകുക, അവരെയും രക്ഷപ്പെടുത്തുക എന്നത്. അപ്പൊ ഇവിടെ ശ്രീമദ് ഭാഗവതം ഭഗവത്ഗീതയൊക്കെ എന്തിനാണ് നമ്മൾ പഠിക്കുന്നത്? ഇവിടുന്ന് നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെട്ടു പോവാനായിട്ടുള്ള കാര്യമാണ് ഈ ഗ്രന്ഥങ്ങൾ അല്ലെ. നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി ഭഗവത്ഗീതയിൽ അല്ലെ. ജന്മ കർമ്മജമേ ദിവ്യം ഏവം യോവേതി തത്വ അദ്ദേഹം പുനർജന്മനായി ദിമാമേതി സ്വർജന. ഭഗവാൻ തന്നെ പറയുന്നു അല്ലെ. ഭഗവാന്റെ അവതാരങ്ങളും ലീലകളും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്, ദിവ്യമായിട്ടുള്ളതാണ്. അവ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ടതില്ല, തിരിച്ച് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുന്നു എന്ന് ഭഗവാൻ ഉറപ്പ് നൽകും അല്ലെ. ഇതൊക്കെ വെറുതെ ഒരു സമയം പോവാനായിട്ട് പഠിക്കുന്നതല്ല നമ്മൾ. ഭഗവാന്റെ ഇപ്പൊ വരാഹമൂർത്തിയുടെ അവതാരം പഠിച്ചിട്ടില്ലേ. ഇതൊന്നും ഭൗതികമായിട്ട് നോക്കുന്ന ആള് പറയും അവർക്കൊന്നും അല്ലെ. ചില ആൾക്കാരുടെ വീടുകളിൽ തന്നെ പറയും, ഓ രാവിലെ ആയി, എല്ലാം തുറന്നിരുന്ന് വേറെ പണിയൊന്നും ഇല്ല, അതുകൊണ്ട് കേൾക്കുന്നു എന്നൊക്കെ പറയും. ഓക്കെ, അവരങ്ങനെ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല അല്ലെ. ബ്രഹ്മാവിന്റെ പ്രാർത്ഥനകളൊക്കെ നേരത്തെ നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ബ്രഹ്മാവ് പറഞ്ഞു, മറ്റുള്ളവര് എന്നെ അങ്ങനെ പറഞ്ഞോട്ടെ, എനിക്ക് യാതൊരു കുഴപ്പമില്ല അല്ലെ. വിതുരര് പറയുന്നു അല്ലെ. ഭഗവാന്റെ ഭക്തന്മാരൊക്കെ അങ്ങനെ പറയാം, മറ്റുള്ളവര് പറഞ്ഞുകൊള്ളട്ടെ, അവർക്ക് അജ്ഞത കൊണ്ടാണ് അവരെങ്ങനെ വിമർശിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതൊക്കെ. അത് സാരമില്ല, നമുക്ക് ഭഗവാനോട് അവർക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം. അവർക്കും നല്ല ബുദ്ധി കൊടുക്കണേ, അവർക്കും കൃഷ്ണാബോധം ലഭിക്കണേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാൻ പറ്റും അല്ലെ. അപ്പൊ അതുകൊണ്ട് വെറുതെ യാതൊരു ജോലിയും ഇല്ലാത്ത കൊണ്ട് അല്ലെ, അതുകൊണ്ട് ചെയ്യുന്നതല്ല ഈ കാര്യങ്ങളൊക്കെ. ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രങ്ങൾ പഠിക്കുന്നതും ചർച്ച ചെയ്യുന്നതൊക്കെ അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നു, എൻ്റെ ഈ ദിവ്യ ലീലകൾ ആരാണോ പഠിക്കുന്നത്, ആരാണോ മനസ്സിലാക്കുന്നത്, അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്ന് കഷ്ടപ്പെടേണ്ടതായിട്ട് വരില്ല, അവർ തിരിച്ചു ഭഗവത് ധാമത്തിലേക്ക് തന്നെ എത്തിച്ചേരും എന്നുള്ള കാര്യം. ഓക്കെ, അപ്പൊ ഇവിടെ വിതുരര് മൈത്രേയ മുനിയിൽ നിന്നും ഭഗവാന്റെ ഇങ്ങനെയുള്ള അവതാരങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചൊക്കെ കേൾക്കുകയുണ്ടായി. നേരത്തെ പറഞ്ഞു അല്ലെ, വരാഹമൂർത്തി ഭൂമിദേവിയെ എടുത്ത് തന്റെ തേറ്റമേലെടുക്കുകയും ജലത്തിന് മുകളിലായിട്ട് വെക്കുകയും ചെയ്തു എന്ന്. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഭഗവാൻ സർവശക്തനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും. ഏത് വലിയ ഗ്രഹങ്ങളെയും ജലത്തിലോ വായുവിലോ എവിടെ വേണമെങ്കിലും നിർത്താനായിട്ട് സാധിക്കും. അനന്തശേഷനാണ് ഈ ലോകത്തെ മുഴുവൻ തന്റെ പണത്തിന്മേൽ എടുത്തുയർത്തിയിരിക്കുന്നത് അല്ലേ. ധാരാളം അധർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ഭക്തന്മാരെ ദ്രോഹിക്കുകയൊക്കെ ചെയ്യുമ്പം അനന്തൻ ഒന്ന് ചെറുങ്ങനെ ഒന്ന് കുലുങ്ങും അല്ലെ. അതാണ് ഇവിടെ എല്ലാം ഭൂമി കുലുക്കമുണ്ടായി, സുനാമി ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ ആൾക്കാരൊക്കെ ഭയപ്പെട്ടു ഓടുന്നു. ഭഗവാൻ പല അധർമ്മങ്ങളും ചെയ്യുമ്പോഴും ഭഗവാൻ പ്രതികരിക്കും. നേരിട്ടല്ല, പ്രകൃതി ശക്തികളിലൂടെ അത് കാണിച്ചു കൊടുക്കും. ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളും മറ്റുള്ളൊക്കെ ഉണ്ടാകും. അത്രയും അധർമ്മങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത് അല്ലെ. ഭഗവാന് പ്രിയപ്പെട്ടതാണ് നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണ. ഇതായത് ഗോക്കളും ബ്രാഹ്മണരും പശുക്കളും ബ്രാഹ്മണരും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. അവരൊക്കെ എവിടെയാണോ ദ്രോഹിക്കപ്പെടുന്നത്, അവരെ സംരക്ഷിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അങ്ങനെയുള്ള നാശങ്ങളും എല്ലാം ആപത്തുകളും ഒക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇങ്ങനെ ദുഷ്ടന്മാരെ അല്ലെ, അവര് വിചാരിക്കുന്നു, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചു, അവര് വിചാരിക്കുന്നു അവർക്കൊന്നും സംഭവിക്കില്ല അല്ലെ, അവരെ ആരും ശിക്ഷിക്കില്ല എന്ന്. അവർക്കൊക്കെ അതിനുള്ള ശിക്ഷ ലഭിക്കുകയും ചെയ്യും.
അപ്പൊ ഭഗവാൻ എന്ത് വേണമെങ്കിലും സാധിക്കും. ഭഗവാൻ എവിടെയും അല്ലെ, ഭഗവാന്റെ ശരീരത്തിൽ നിന്നുള്ള വിയർപ്പ് കൊണ്ടാണ് ഒരു സമുദ്രം തന്നെ ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെ, അതിലാണ് ഭഗവാൻ ശയിക്കുന്നത്. അതുപോലെ ഭഗവാന്റെ കാരണോദകശായ വിഷ്ണുവിന്റെ ഓരോ രൂപകൂപത്തിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവും അല്ലെ. നമ്മൾ ഗോലോക ചാർട്ടിൽ കണ്ടു, ചെറിയ ചെറിയ കുമിളകൾ പോലെ ഇങ്ങനെ ധാരാളം ബ്രഹ്മാണ്ടങ്ങൾ അല്ലെ. അതിലൊരു ഏറ്റവും ചെറിയ ബ്രഹ്മാണ്ടത്തിലാണ് നമ്മളുള്ളത്. എന്നാൽ ഇവിടെയുള്ള നിരീശ്വരവാദികളായിട്ടുള്ള ആൾക്കാർ വിചാരിക്കുന്നു നമ്മളാണ് എല്ലാം, നമ്മുടെ കഴിവ് കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത് എല്ലാം എന്നുള്ള കാര്യം. അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. എന്നാലല്ല, ഭഗവാന്റെ പെർമിഷൻ ഇല്ലാത്ത, ഭഗവാന്റെ ശക്തി ഇല്ലാത്ത ഒരു ഇല പോലും അനങ്ങില്ല, ഒരു പുൽക്കൊടി പോലും ചലിക്കില്ല എന്ന്. ആ മുടന്മാർക്ക് അറിഞ്ഞുള്ള ഭഗവാന്റെ ശക്തി അതൊന്നുകൊണ്ടാണ് ഭഗവാനെ കുറിച്ച് കുറ്റം പറയാൻ പോലും അവർക്ക് വായ തുറക്കാനായിട്ട് സാധിക്കുന്നത് ഭഗവാന്റെ ശക്തി കൊണ്ട് തന്നെയാണ്. ഭഗവാനെ നേരെ കൈ ചൂണ്ടാനായിട്ടോ ഭഗവാനെ കുറ്റപ്പെടുത്താനായിട്ടോ ശബ്ദിക്കാനായിട്ട് സാധിക്കുന്നത് ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. അതില്ലെങ്കിലേ അവരൊക്കെ അത് സാധിക്കില്ല. അപ്പൊ അതുപോലെ തന്നെ പ്രഭുപാദർ പറയുന്നു, ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ അവർക്ക് അതിന് തക്കതായിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ തന്നെ ചെയ്തു കൊടുക്കുന്നു. ഭഗവാനെ ഭൗതിക പ്രകൃതി അതിനനുസരിച്ചുള്ള ശരീരങ്ങൾ നൽകുന്നു. ഭഗവാനെ മറന്നു ജീവിക്കണമെന്നുള്ളവർക്ക് അല്ലെ, ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ബുദ്ധിയോഗവും ഭഗവാൻ തന്നെ നൽകുന്നു എന്ന് അല്ലെ. ഭഗവാൻ നമ്മുടെയൊക്കെ ഹൃദയത്തിലെ പരമാത്മാവായിട്ട് ചൈത്യ ഗുരുവായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയോഗം നൽകുന്നു. ഭഗവാൻ തന്റെ വിവിധ അവതാരങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത ശേഷം തന്നെ പോലെ അതീന്ദ്രിയവും വർണ്ണാഹമായ ഒരു ചരിത്രം അവശേഷിപ്പിച്ചിട്ടാണ് മടങ്ങുക. നമ്മളെല്ലാവരും അത്ഭുതകരമായ കഥകൾ കേൾക്കാൻ താല്പര്യമുള്ളവർ ആണെങ്കിലും മിക്ക കഥകളും ഭൗതിക പ്രകൃതിയുടെ തരം താഴ്ന്ന യോഗ്യതകളുള്ളവയായതിനാൽ മംഗളകരമോ ശ്രവ്യാർഹമോ അല്ല. എല്ലാ ജീവസത്തയ്ക്കും ഉന്നത യോഗ്യതയും ആത്മാവുമുള്ളതിനാൽ ഭൗതികമായതൊന്നും അവന് മംഗളകരമായതല്ല. ഒരു ഭക്തന് ഭഗവാനെ സംബന്ധിച്ച കാര്യങ്ങളാണ് ഇഷ്ടപ്പെട്ടത് അല്ലെ. മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ, ഭൗതികമായിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചു, അച്യുതഭാവവർഗിതം, ഭഗവാനെ കുറിച്ച് സംബന്ധിക്കാത്ത ഗ്രന്ഥങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കും അല്ലെ, കുറച്ച് വായിക്കും അവിടെ മൂലക്ക്. എന്നാൽ ഭഗവാനെ കുറിച്ചുള്ള സത്കഥകള് എത്ര വായിച്ചാലും മതി വരാത്തതാണ്. ഓരോ പ്രാവശ്യം നമ്മൾ വായിക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ ഇല്ലാതായി തീരും അല്ലെ. ഇതൊക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുമായിട്ട് സാധിക്കും. ഭൗതികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ വായിച്ചത് കൊണ്ടോ അത് വാങ്ങിച്ചത് കൊണ്ടോ നമ്മുടെ കാശൊക്കെ തീരുമെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് അതുകൊണ്ട് പ്രയോജനമില്ല. നമ്മുടെ മനസ്സ് കൂടുതൽ അലങ്കോലമാക്കപ്പെടും അല്ലെ. ഓരോ മാസികയും ഓരോന്നൊക്കെ ഓരോരോ ആഴ്ച അല്ലെ, വീക്കിലി വരുന്ന ഇതൊക്കെ കാണാം. എന്താ പറയാ, നാടുകളിലൊക്കെ ആയിട്ട് ഷോപ്പിലൊക്കെ വന്നിട്ട് ഈ ആഴ്ചത്തെ വന്നോ എന്നൊക്കെ അന്വേഷിച്ചു പോകുന്നതാണ്. അതാണ് അവര് അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചിട്ട് ആകാംക്ഷരാണ് അല്ലെ. അതുപോലെ TV ആയാലും സീരിയലുകളൊക്കെ ഒരു ദിവസം തീർത്ത് അല്ലെ. ചില ആൾക്കാരൊന്നും അന്ന് രാത്രി ഉറങ്ങാനില്ല, എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകാൻ. അതിൽ അഭിനയിച്ചവരും സംവിധായകരൊക്കെ നല്ല സുഖമായിട്ട് പൈസയും വാങ്ങിച്ചിട്ട് കിടന്നുറങ്ങുന്നു. ഇവിടെയുള്ള വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് ഉറങ്ങാതിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളുണ്ട്. നമ്മളെ ഏകാദശിയൊക്കെ പറഞ്ഞു, അറിയാതെ ആയാലും ഏകാദശി ദിവസം ഉണർന്നിരുന്നാലും ഗുണം ലഭിക്കുമെന്ന് അല്ലെ. അങ്ങനെ എത്രയോ നല്ല കാര്യങ്ങളുണ്ട് ചിന്തിക്കാൻ. എന്നാൽ ഇങ്ങനെയുള്ള സീരിയലിൽ അവൾക്ക് എന്ത് സംഭവിച്ചായിരിക്കും, അവനെന്ത് സംഭവിച്ചായിരിക്കും, നാളെ എന്ത് സംഭവിക്കും, ഇതിനെക്കുറിച്ചിട്ടാണ് പറയുന്നു. കലിയുഗത്തിലെ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ വിഷമങ്ങളൊന്നുമില്ല അവർക്ക് ഭൗതികമായിട്ട് നോക്കിയാൽ. പഴയ കാലങ്ങളിലാണെങ്കിൽ പലരും പലതരത്തിലും വിഷമിച്ചിരുന്നു, ഭക്ഷണത്തിന് വിഷമിച്ചിരുന്നു, അതുപോലെ ചികിത്സ ലഭിക്കാതെ വിഷമിച്ചിരുന്നു. അതുപോലെ ഓരോ കാര്യങ്ങൾ നോക്കിയാലും വീടായിട്ടാവുമ്പോൾ അങ്ങനെ പല കാര്യങ്ങൾക്കും വിഷമങ്ങൾ ഉണ്ടായിരുന്നു. ഒരു നല്ല ജോലി ലഭിക്കും. ഇന്ന് കലിയുഗത്തിലെ ജനങ്ങൾക്ക് എല്ലാം ഉണ്ട്. അവർക്ക് നല്ല ജോലി, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നല്ല ജോലിയൊക്കെ ലഭിക്കും. നല്ല എന്താ പറയാ, വീടൊക്കെ ഉണ്ടാവും അല്ലെ. നല്ല രീതിയിൽ ചികിത്സകളൊക്കെ ലഭിക്കും ഹോസ്പിറ്റലിലൊക്കെ ഉള്ളത് കൊണ്ട്. അതുപോലെ നല്ല ഭക്ഷണങ്ങളൊക്കെ ലഭിക്കും. ഇതൊക്കെ കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഓക്കെ, സോറി, ഹരേ കൃഷ്ണ.
അപ്പോ ഇവനെ ജഗന്നാഥൻ ഇവിടുന്ന് കുറച്ച് കളിക്കുന്നുണ്ട്. അവന്റെ അമ്മ അത് ശ്രദ്ധിക്കുന്നില്ല. ഞാൻ പറഞ്ഞതാ. ഓക്കെ ഓക്കെ. അപ്പോ എന്താണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്? അതാണ് കണക്ഷൻ അങ്ങ് പോയി കളിക്കുന്നത്. ഓരോ കാര്യങ്ങളും ഓക്കെ. ഹരേ കൃഷ്ണ. കലിയുഗത്തില് ജനങ്ങൾക്ക് ഭക്ഷണം അതൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെയാണ് പ്രഭുജി പറഞ്ഞത്. അപ്പൊ അവർക്ക് പ്രത്യേകിച്ച് ദുഃഖിക്കാനൊന്നും ഒരു വഴിയില്ല, പ്രത്യേകിച്ച് സങ്കടപ്പെടാനൊന്നും വലിയ വഴിയൊന്നും. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ മാധ്യമങ്ങൾ. അപ്പോ അവർക്ക് അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സീരിയലുകൾ കാണുക, എന്നിട്ട് സങ്കടപ്പെടുക, സിനിമകൾ കാണുക, സങ്കടപ്പെടുക, ഇതിനൊക്കെയാണ് പലരും സിനിമകൾ കണ്ട് കരയുക, സീരിയലുകൾ കണ്ട് കരയുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആൾക്കാർ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. സങ്കടപ്പെടാനായിട്ട് വേറൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കണ്ടിട്ട് സങ്കടപ്പെടും. ചിലപ്പോൾ വളരെ ശിഷ്യനായിട്ടുള്ള ഗൗർഗോവിന്ദ് സ്വാമി മഹാരാജ് പറയുന്നു, നമ്മൾ കരയുക, ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് കരയുക, ഭഗവാന്റെ അഹേതുകമായുള്ള കാരുണ്യത്തെ കുറിച്ച് ഓർത്തുകൊണ്ട് കരയുക. ഇനി അഥവാ അങ്ങനെ കരയാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഭഗവാന്റെ അഹേതുകമായ കാരുണ്യത്തെ കുറിച്ച് ഓർത്ത് കരയാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് കരയാനായിട്ട്. കരയാനായിട്ട് ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ട് കരയാനോ സങ്കടപ്പെടാനോ അത് വിഡ്ഢികളുടെ എന്താ പറയാ കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് യാതൊരു പ്രയോജനം പെടുന്നില്ല. എന്നാൽ ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ഭഗവാന്റെ അഹേതുകമായ കാരുണ്യത്തെ കുറിച്ച് ഓർത്ത്, അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു എന്താ ഇവിടെ ഭാരതം സന്ദർശിക്കുന്ന ഇടയിൽ, അല്ലെ, അത് ഒരു എന്താ പറയാ അക്ഷരാഭ്യാസമില്ലാത്ത ഒരു വ്യക്തി ശ്രീമദ് ഭഗവത്ഗീത പിടിച്ചിട്ട് കരയുന്നുണ്ടായിരുന്നു, അല്ലെ. അപ്പൊ എന്തിനെ കുറിച്ചിട്ടായിരുന്നു? അദ്ദേഹത്തിന് അറിവില്ല, അദ്ദേഹത്തിന് വായിക്കാൻ അറിയില്ല. എങ്കിൽ അദ്ദേഹം ആ ചിത്രം നോക്കിയിട്ട് എത്രമാത്രം കാരുണ്യവാനാണ് ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ അർജുനന്റെ തേരാളിയായിട്ട് പാർത്ഥസാരഥിയായി വന്നല്ലോ, ഇത്രയും കാരുണ്യവാനായിട്ട് ആരുണ്ട് എന്ന് പറയുകയുണ്ടായി, അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ എല്ലാം മുഴുവനായിട്ടും മനസ്സിലാക്കിയിരിക്കുന്നു ഭഗവത്ഗീത, നീ വായിച്ചില്ലെങ്കിലും നിനക്ക് എന്താണ്, ആരാണ് ഭഗവാൻ എന്നുള്ളത് നിനക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന്. അപ്പൊ ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഓർത്തിട്ടായിരിക്കണം നമുക്കിങ്ങനെ കരയേണ്ടത് എന്ന് ആചാര്യന്മാർ പറഞ്ഞു. അങ്ങനെ കരയാൻ സാധിക്കുന്നില്ലോ എന്ന് ഓർത്തുകൊണ്ട് കരയാനായിട്ടും. അപ്പൊ ഇവിടെ ശ്രീലപ്രഭുപാദർ പറയുന്നു, അതുകൊണ്ട് തന്നെ ഭാഗവതം ഭഗവാനെ കുറിച്ചുള്ള സത്കഥകളാണ്, അതൊക്കെ കേൾക്കാനും അതൊക്കെ വായിക്കാനുമായിട്ട് പറയും. നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ, ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള അവതാരങ്ങൾ എടുക്കുന്നതും അതിന്റെ ഓർമ്മകളൊക്കെ ഇവിടെ ബാക്കിയാക്കിയിട്ട് പോകുന്നു, അല്ലെ. 5000 വർഷങ്ങൾക്ക് മുന്നേ നടന്ന ലീലകളെ കുറിച്ചിട്ട് നമ്മൾ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അല്ലെ. വേറെ ആരുടെ കാര്യങ്ങളെക്കുറിച്ചും ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ടാവില്ല, ഭഗവാനെ കുറിച്ചല്ലാതെ, അല്ലെ. അതാണ് ഭഗവാന്റെ ലീലകൾ അതീന്ദ്രിയമായിട്ടുള്ളതാണ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങളല്ല, ഇതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ നാമമായാലും അതും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം പുതിയ അധ്യായം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീലപ്രഭുപാദർ പറയുന്നു, ഇങ്ങനെയുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ഒരു മൃഗത്തിന് മാത്രമേ ഇതൊക്കെ തള്ളിക്കളയാനായിട്ട് സാധിക്കുള്ളൂ, അല്ലെ. അങ്ങനെയുള്ള ഒരു മനുഷ്യരും മൃഗങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാണ് എന്ന് പറയും. ഇങ്ങനെയുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധയില്ലാതെ അതൊക്കെ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞിട്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഗ്രാമ്യകഥകളും മറ്റൊക്കെ വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് മൃഗങ്ങൾക്ക് തുല്യമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരാണ്.
ഭൗതികാസ്യത്തിൽ നിന്ന് വിടുതൽ നേടണമെന്ന് ഗൗരവമായി ആഗ്രഹിക്കുന്ന ഓരോരുത്തരും നിർബന്ധമായും പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങൾ ശ്രവിക്കുകയും നാമസങ്കീർത്തനം ചെയ്യുകയും വേണം. അല്ലാത്ത പക്ഷം അവർ മൃഗങ്ങളോട് താരതമ്യം ചെയ്യപ്പെടും. ഹരേ കൃഷ്ണ. അടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താം. വാഞ്ചകൽപത രൂപശ കൃപാ സിന്ധു വ്യാപിച്ച പതിദാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ നമ. എൻ്റെ കൂടി വൈഷ്ണവ ഈ തായിക ഒരു പ്രേമാനന്ദേ ഹരി. ഹരേ കൃഷ്ണ.